Hallelujah, hallelujah. This meeting is being recorded. Hallelujah, stodum, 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 stodum. Kathavi, Naniyod, stodum, chinna, stutikino. Hallelujah, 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 stodum, stodum, stodum. Parishudhadayome, Naniyod, stodum, Naniyod, stodum, Naniyod, stodum, Naniyod, stodum, Naniyod, stodum. Kathavi, Kuba Pagruaname, Deva Shakti, younger way, Pagruan of Rathik in the Kathavi, stodum. Hallelujah, Namaku Pratich, Dodangam, stodum, young lady, watch Lemai, snake, and a soggy of Arima Pidavam, the Yome. A dingle good image of you in Kathavi, Logos, custom in Studiite, hallelujah. I'm going to father the lake, Cardinal, and young Puris, Savas, and the one Quebec, Quendi. None the old young liness to dick in the white in the Kathavi, hallelujah. Young Lord, ride in the standing like Kathabrivalji Kathavi, hallelujah. Uripa father, Muda Karnuan Kathavi, everything look quiet, hallelujah. Uris on the eye among Muda Karnu and Yangle Sakai, one to make you ready. None the old young liness to dick in the white in the Kathavi, Logat in the Falafangal in the Kathavi, adding a cake of Manasota, Titu father, Bule, Karanona, Solpa Same Kathavi, Stotham, hallelujah. Kathavi, I'm going to hallelujah, Stotham Yaradipana. I'm going to watch an angle Kuanta and Angela Sakai in the Bank of Becky Wendy, none the old young liness to dick in the white in the Kathawe. E. Logos Christmas about the Tolom Sakai, the UMS, Totham, hallelujah. Even Elk, the Ningraka mighty do on the Gram, Kayanali Sakai, the Kathawe, and Ega, they were Dasam and Dasima, Katatan, the Kathawe, Totham, hallelujah. I'm going to watch them some side of Pan Kathawe, other young Kayoko and Ningraka mighty do on the Gram, and the Sakai of Bank of Becky Wendy, Totham, Kathawe, Totham, hallelujah. Be with the media. Kathavi, you two will put okay and egg to the version and curtain of the Kathavi, Aloka Kathavi, and Ingraka might do on the Hallelujah, Pinmata Kari Matang Veduan, Hallelujah, Fabigal Manasan, the Puduan, Hallelujah, I'm going to Parishud Dalma, Ibidia Vedilla, both you can of that, you know. The Susre to an Ingrekamite on the Sakai Jada, but it should that man assign the young Kanifu to the young Kubanada, or do an Namaka developer the gutter. They were in some second sass as a developer of Rathigano, young Guerin Nalogi, I think that you want Rathigano, Ilogo Christian in the Pinipo Tigana, Ella, they were asked somebody could do Mongol and Greek of Rathigano, out of wishing Loki and I put a candidate to both of Rathigano, younger could put a lovely people with Rathigano, a lovely Sakai of Rathigano, younger Gulu with Loki and Lord Shemi Jada, but it should that man. Samaya, young Jewelacolo, young Lord Shemichak of Havi, would you wouldn't have a calamity by young Sakai of that taken no Sakalaman and Moto Tidimanik, some of Pigino, yes, to go to Ramatilla, adding up that and a girl from Malagame. I mean, stored over the Pavish and Gude, Namkazav in the Path of the Lake, Katadona, Hallelujah. Kazav in the sanity of any poet, or you honor. They were Namle Sakai to the altar. Namuk they were tennis taught and chiams to the young Katana left with a pedulgum. They were Nam the last snake on the Namalikian, because I was a Sambabu Jacobum, the Johnson Pasnum, Asoki Malo Pantana, Yan Nuda in the Lady Jaina, they were tennis taught, the Yomakle taught of Hallelujah, and Lady Dalum, they were Sanitium, Namlanipovikianum, they were tennis by the Shuddalma, Namlod Samsari Kianum, praise Lord, Hallelujah, is on the Asamedi for Father Tilla, Hallelujah, Logat and a fellow Fang Lina. Namukeka Manasode, Kazavin the Path of the Light Burner, Kazav Namle Sakai Chilo, they were in the Stodam, they were in the Badanati Baino, one in a Kulchum Vijara Predator, Yelatilum Pratni Alum, Abeshi Alum, Ningre Avishangal, Stotta Thor Dude, they were told Aliki at the end of the Namukalakum Padijamai, Wakiwana, one in a Kulchum Vijara Predator, Yelatilum Pratni Alum, Abeshi Alum, Ningre Avishangal. Stotha Thor Dugude, Deva Thor Arikatha Vendra, and the Sakala Budhiyam Kavina, Deva Samadhanam, Ningada Hrudayangaleyum, Ninavukaleyum, Kristu Yeshu Ningal Kakkum, Deivamakkale, Namukku, Parayappeduvanum, Prayasappeduvanum, Okke, Anavadhi Karyangal Undennal, Deivathinte Vachanathil Parayunnu, Onninekkurichu Vicharappedathu, Nalayeppatti Nammal Vicharappedathu, Enthukondennal, Nammude Deivam, Hallelujah, Nammale Pottuvan, Avan Sarvashaktiyulla Deivamanu. Is on Epagal Samim, Hallelujah. They were in the store, they were in the Vazan in the Bainum, Enter the Yomo, Ningata Butimutokim, Makata Tode, Thunder Danathin Ottavanum, Christu Vesuil, Punamai, Thirtu Tedum, place the Yomagle,
നമ്മുടെ ഓരോ ആവശ്യങ്ങള് ഹല്ലേലൂയ തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം ആ കർത്താവിന്റെ പാദപടിയിൽ കടന്നു വന്ന് കർത്താവിനെ ആരാധിപ്പാൻ ഹല്ലേലൂയ ഈ ശ്രേഷ്ഠ പദവിയെ കർത്താവ് നമുക്ക് തന്നല്ലോ. ദൈവത്തിന് സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ നമ്മൾ അനേക വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവം മറുപടി തന്നു. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ദൈവമക്കളെ നമ്മുടെ ഈ ലോഗോസ് ക്രിസ്ത്യൻസുള്ള എല്ലാ കുടുംബത്തെയും നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ വഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്ര കർത്താവിന് ഒരു താമസമെങ്കിൽ നമ്മളൊക്കെ ഈ ലോകത്തിൽ നിന്ന് മൺമറഞ്ഞു പോകും. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലമുറയില് ദൈവമക്കളെയും നമ്മുടെ കുഞ്ഞുങ്ങള് ദൈവത്തിന്റെ സാക്ഷികളായി തിരയണം. ദൈവത്തിന് വേണ്ടി അവരെ നിലനിൽക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ദൈവ വിളിയുള്ള അനേക കുഞ്ഞുങ്ങള് പിന്മാറ്റ അവസ്ഥയിലായിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരിൽ പരിവർത്തിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ ലോഗോസ് ക്രിസ്ത്യൻസുള്ള എല്ലാ കുടുംബത്തെയും ദൈവം അനുഗ്രഹിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നടക്കുന്ന ശുശ്രൂഷ, ദൈവവചന ശുശ്രൂഷ, പാട്ട്, ആരാധന എല്ലാം നമുക്ക് അനുഗ്രഹമായി തിരിയണം. ദൈവ സാന്നിധ്യം അനുഭവിച്ചറിയണം. കർത്താവിന്റെ ദാസൻ ഹല്ലേലൂയ പാസ്റ്റർ ഷൈജു വർഗീസ് പാമ്പാടിയിൽ നിന്നാണ് ദൈവവചനത്തിൽ സംസാരിക്കുന്നത്. കർത്താവിന്റെ ദാസനാണ് ആരാധന ലീഡ് ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കുന്നത് എല്ലാം അനുഗ്രഹമായി തിരിയണം. ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്ന ആരെങ്കിലും രണ്ടുപേര് ഹല്ലേലൂയ കർത്തദാസനോ കർത്തദാസിമാരോ ഈ വിഷയത്തെ വഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാണ്. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹപ്പെട്ട വിലയേറിയ നല്ല പ്രഭാത വേളയ്ക്കായി നന്ദി നിഗ്രഹത്തോടെ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, സമയഭേദം കൂടാതെ അങ്ങൾ പാദവിടെ കന്നുരുവാൻ ഞങ്ങൾക്ക് ലഭിച്ച വിലയേറിയ ഭാഗ്യവതവിക്കായി നന്ദിയോട് സ്തോത്രം. കർത്താവെ, ഇന്ന് വൾക്കം നടക്കുന്ന മീറ്റിംഗിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഹല്ലേലൂയ, സാധന സാധ്യമാക്കുന്ന കർത്താവിന്റെ കൃപയോടെ സന്തോഷിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹല്ലേലൂയ, എല്ലാ കുടുംബങ്ങളെയും ഇന്ന് വൾക്കാം ദൈവരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബത്തിനുമേലുള്ള വിലയേറിയ സാധ്യം കൂടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് വൾക്കാളൊന്നും ഞാൻ കൊന്തിച്ച ദൈവത്തെ മാറ്റപ്പെടുത്തുവാൻ ആരാധിപ്പാൻ കർത്താവ് സഹായിക്കണമേ. കർത്താവെ, ശാരീരമായ മാനസികമായ ഭാരം അനുഭവിക്കുന്ന എല്ലാവരെയും ദൈവരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ, ഇന്ന് വൾക്കാൽ കൃപ തോന്നണമേ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് വൾക്കാലും ഹല്ലേലൂയ പാട്ടുപാടി ആരാധിപ്പാൻ കർത്താവ് ദാസ വേണ്ടി ദാസനെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. കഴിഞ്ഞ കാലങ്ങൾക്ക് ഉപരിയായ കർത്താവ് അതിശക്തിയോട് ഉപയോഗിക്കും മൺകുരുപയ്ക്കായി നന്ദിയോട് സ്തോത്രം. ഇന്ന് വൾക്കാലം കത്തിന്റെ സമ്മതിക്കാതെ സമസ്ത വിഷയങ്ങളും ദൈവരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈടിയ ദാസനെ അനുഗ്രഹിക്കണമെന്ന് തിക്രങ്ങളിലേക്ക് ഇന്ന് വൽക്കാലം മേൽപ്പിക്കുന്നു. കർത്താവെ, പ്രാർത്ഥനയുടെ സ്നേഹത്തിനായ സ്വതഃ സർവമാനോ മോത്തം കർത്താവ് എടുക്കണം. ക്രിസ്തു വേഷം നാമത്തെ അപേക്ഷിക്കുന്നു. ദയതോ നീ കേൾക്കും പിതാവേ. ആമേൻ. വാഗ്ദത്തങ്ങൾ വിശ്വസനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹമായി പ്രഭാത സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന നാദ ഹല്ലേലൂയ ക്രിസ്ത്യൻ ലോഗോസ് മിനിസ്ട്രിയുമായിട്ട് അങ്ങയുടെ പാദപീഠത്തോടെ നിങ്ങൾക്ക് അടുത്തു വരുവാൻ കർത്താവ് ഒരു അവസരം കൂടെ നൽകി തന്ന വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, പ്രത്യേകം ഈ മിനിസ്ട്രി അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ അഭിഷിക്തന്മാർ താവേ ഇത് ഹല്ലേലൂയ ലീഡ് ചെയ്യുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, ദൈവത്തിന്റെ കൃപ അനുഭവിക്കുവാൻ ഇടയാക്കണം. എല്ലാ ദൈവദാസന്മാരെ, കുടുംബങ്ങളായി, വ്യക്തികളായി ദൈവകരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവരുടെ മേലുള്ള അഭിഷേകത്തെ കർത്താവ് ദിവസങ്ങളിൽ വർദ്ധിച്ച് ദൈവത്തിന് വേണ്ടി പിന്നെയും പ്രയോജനപ്പെടുവാൻ കർത്താവ് ഇടയാക്കുമാറാകണം. എല്ലാ കുടുംബങ്ങളെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ മിനിസ്ട്രി മുഖാന്തരം അനേകര് ദൈവത്തെ കാണുവാൻ, അനേകര് കർത്താവെ ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ കർത്താവ് ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലത്തെ ശുശ്രൂഷ ദൈവകരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഹല്ലേലൂയ വചനത്തിൽ നിന്ന് കർത്താവെ ഹല്ലേലൂയ സംസാരിക്കുവാൻ അങ്ങയുടെ അഭിഷിക്തനെ കർത്താവ് ഹല്ലേലൂയ ഉപയോഗിക്കുമാറാകണമേ. പരിശുദ്ധാത്മാവിന്റെ നിറവില്ലെന്ന് പകൽക്കാലം ശുശ്രൂഷിപ്പാൻ കർത്താവ് കൃപ കൊടുക്കണമേ. പാട്ട് ലീഡ് ചെയ്യാനുള്ള ദൈവ കൃപ കർത്താവ് പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേക ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം കൂടിയിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും അങ്ങയുടെ കരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നാഥാ, ഇന്ന് ഹല്ലേലൂയ വളരെ അനുഗ്രഹങ്ങൾ കാരണമായി തീരുവാൻ ഇടയാക്കണം. പ്രത്യേക അടിയുടെ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നാഥാ, അടിയുടെ തലമുറകളാരും ദൈവ വഴി വിട്ട് ഇടത്തോട്ട വലത്തോട്ട മാറുവാൻ അനുവദിക്കല്ലേ കർത്താവെ. അങ്ങയുടെ പാതയിൽ തന്നെയായിരിക്കുവാൻ ദൈവം സഹായിക്കുമാറാകേണം. ദൈവത്തെ അറിഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ആരാധിച്ച് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ സഹായിക്കണം. കടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ സുവിശേഷത്തിന്റെ ഹല്ലേലൂയ കർത്താവെ ലജ്ജയില്ലാത്തവരായി തീരുവാൻ, യേശുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ, അങ്ങയുടെ വേല ചെയ്യുവാൻ അവരെ കർത്താവ് സഹായിക്കുമാറാകേണം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, താവെ ഇന്ന് പകൽക്കാലം കൂടപ്പെട്ട് എല്ലാവരെയും ഒരു പ്രാവശ്യം കൂടെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടിയങ്ങളുടെ പ്രാർത്ഥന അങ്ങ് കേട്ടതിനായി സ്തോത്രം. ലീഡ് ചെയ്യാൻ അങ്ങയുടെ ദാസനെ കർത്താവ് ശക്തീകരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കടിയങ്ങളുടെ
പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. സ്തോത്രം കർത്താവ്, നമ്മുടെ പ്രാർത്ഥന കേട്ടതോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. ഹാലലൂയ. കടന്നു എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ദൈവത്തിന്റെ വചനം ഇത് പറയുന്നു, ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനാലല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടുമിരിക്കുന്നത്. പ്രൈസ് ലോർഡ്. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനാലല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടുമിരിക്കുന്നത്. പ്രൈസ് ലോർഡ്. ദൈവമക്കളെ, നമുക്ക് ഭാരവും പ്രയാസവും നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് പ്രശ്നങ്ങളും ഭാരങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ ഹല്ലേലൂയ, ആ ദൈവ സമാധാനം നമുക്ക് തന്ന്, പ്രൈസ് ലോർഡ്, നീക്കുപോക്കുകളെ ഒക്കെ നമുക്ക് തന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നമ്മളെ സഹായിക്കുന്നതോർത്ത് ഞാൻ ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഇന്ന് ആരാധന ലീഡ് ചെയ്യുകയും ദൈവവചനത്തിന് സംസാരിക്കുകയും ചെയ്യുന്നത് കർത്താവിന്റെ ശ്രേഷ്ഠദാസൻ പാസ്റ്റർ ഷാജു വർഗീസ് പാമ്പാടിയിൽ നിന്നാണ്. ദൈവത്തിന്റെ സ്തോത്രം. ഇതിനു മുൻപും നമ്മുടെ ഈ മീറ്റിംഗിൽ കടന്നു വന്ന് ദൈവവചനം സംസാരിച്ചിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്നുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താദാസനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആത്മാവ് പ്രേരിപ്പിക്കുന്നത് പോലെ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ സാധാരണ സ്തോത്രമാല അറൗണ്ട് 35-40 മിനിറ്റ്സോളം സമയമുണ്ട് കർത്താദാസന് സ്തോത്രം ഹാലലൂയ. തുടർന്നുള്ള സമയം കർത്താവിന്റെ ദാസന് എടുക്കുന്നതായിരിക്കും. കേൾക്കാമോ? കർത്താവിന്റെ പരിശുദ്ധമായ നാമത്തെ നന്ദിയോടെ വാഴ്ത്തുന്നു. ഈ അനുഗ്രഹീത സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു സാവകാശം എനിക്ക് ക്രമീകരിച്ച് നൽകിയ ലോകോത്കൃഷ്ടൻ മിഷനോടുള്ള നന്ദി പറയുന്നു. ഇന്ന് പാട്ടും വചനധ്യാനവും തന്നെ രണ്ടും ഒരാൾക്ക് തന്നെയാണ് വെച്ചിരിക്കുന്നതെന്ന് ഓർത്തും കർത്താവിനെ വാഴ്ത്തുന്നു. കർത്തദാസൻ ജോൺസൺ ഫിലിപ്പും ബാബു ജാക്കും ഒക്കെ എൻ്റെ മാതൃസഭയിലെ അംഗങ്ങളാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു സഭയിൽ അംഗങ്ങളായിരിക്കുന്നവരാണ്. ഞാനിപ്പോൾ പാമ്പാടി എന്ന സ്ഥലത്ത് പാർത്ത് കർത്ത ശുശ്രൂഷ ചെയ്യുന്നു. സഭാ ശുശ്രൂഷയുള്ള ആളല്ല ഇപ്പോൾ. 30 വർഷങ്ങൾ ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയിലെ ശുശ്രൂഷകനായി സേവ ചെയ്തു. എന്നാൽ 30-ാമത്തെ വർഷത്തിൽ ഒരു അപകടം ഉണ്ടായതുകൊണ്ട് എൻ്റെ വാഹനം എനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ പാർത്ത് വരുന്ന സ്ഥലത്ത് 96 കിലോമീറ്റർ അകലെയുള്ള ചർച്ചിലായിരുന്നു ശുശ്രൂഷ ചെയ്തു വന്നത്. കോവിഡ് വന്നതുകൊണ്ട് പല മീറ്റിങ്ങുകളും ഇല്ലാതെ വന്നതും കുടുംബപരമായ കാരണങ്ങൾ കൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് വന്നും പോയി നിൽക്കുകയായിരുന്നു. വാഹനം നഷ്ടപ്പെട്ടപ്പോൾ മറ്റൊരു വാഹനം ഇല്ല എന്നുള്ള കാരണം കൊണ്ട് 2021 ഓഗസ്റ്റ് 8 സഭാ ചാർജ് വിട്ടു. ഒരു വർഷമായി വീട്ടിൽ പാർത്തുകൊണ്ട് ഒരു പുതിയ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചു പാമ്പാടിയിൽ. ഞാൻ പാർക്കുന്ന ഗ്രാമത്തിൽ ഒരു വിശ്വാസികളും ഇല്ല, ഒരു പെന്തക്കോസ്ത് സഭയും ഇല്ല, ഒരു പാസ്റ്റർ ഇവിടെ താമസിക്കുന്നില്ല. അങ്ങനെ സ്ഥലത്ത് ഞാൻ പ്രവർത്തിച്ചു വരുന്നു. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന ചോദിക്കുന്നു. ഞാൻ ഇന്ന് പ്രസംഗിക്കുന്ന പ്രസംഗവും മുൻപ് പ്രസംഗിച്ചിട്ടുള്ളതുമൊക്കെ അടക്കം യൂട്യൂബില് പ്ര.ഷാജു വർഗീസ് തലപ്പാടി എന്ന് ടൈപ്പ് ചെയ്താൽ എല്ലാ ദിവസവും രാവിലെ 20 മിനിറ്റിലധികമല്ലാത്ത പ്രസംഗങ്ങളുണ്ട്. അത് സാധാരണ പ്രസംഗങ്ങൾ പോലെ തള്ളിക്കളയണ്ട, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കേൾവിക്കാരനെ പഠിക്കാനുള്ള നിലയിൽ ഉള്ള മെസ്സേജുകൾ ഉണ്ടെന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. പ്ര.ഷാജു വർഗീസ് തലപ്പാടി എന്ന് ടൈപ്പ് ചെയ്താൽ ലഭിക്കും. ഒരു പാട്ട് പാടിയ ശേഷം തിരുവെടുത്തിൽ നിന്ന് അനുവദിക്കപ്പെട്ട സമയം ശുശ്രൂഷ ജീവൻ കർത്താവിനെ ആശിക്കുന്നു. പ്രാർത്ഥനയുടെ ദിവസമായിരിക്കും. ദേവസുദാ പിന്നാലെ ഞാനെങ്കൃശുമെടുത്തു വരും നിദാ കൃപതാ പിന്നാലെ ഞാനെങ്കൃശുമെടുത്തു വരും നിദാ കൃപതാ ക്രൂശും വാഹിച്ചാകും നിൻമീതെ പോകുവാരോ ക്ലേശം സാഹിച്ചോ രഗതിയെ പോലെ
ശാഗുവാദാരോ നിവാഗാൽ ജയ്തോ രുലഗിൽ നിൻ കൈരജിച്ചോർ കരികിൽ നീവാക്കാൽ ചെയ്തോരുലകിൽ നിൻ കൈരജിച്ചോർ കരികിൽ നീ വന്നാതേരം ബഹുമതിയായവർ തന്നതോ കുരിശോ നീ വന്നാതേരം ബഹുമതിയായവർ തന്നതോ കുരിശോ കൃഷും വാഹിച്ച കുന്നിൻമീതെ പോകുവാതാരോ ക്ലേശം സാഹിച്ചോരഗതിയെ പോലെ ചാകുവാതാരോ ദൈവത്തിന്റെ പരിശുദ്ധമായ നാമത്തെ നന്ദിയോടെ വീണ്ടും വാഴ്ത്തുന്നു. 35 ആളുകൾ ഈ മീറ്റിംഗിൽ സംബന്ധിക്കുന്നത് ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ത്യക്കാരന്റെ രാവിലെ 8:30 സമയം, അമേരിക്കക്കാരന്റെ രാത്രി 8:30 ആയിരിക്കുമെന്ന് കരുതുന്നു. ഇന്ന് പകലത്തെ ധ്യാനത്തിന് വേണ്ടി ഒരു വേദഭാഗം ഇവിടെ വായിക്കുന്നു, അല്ലെങ്കിൽ ഉദ്ധരിക്കുന്നു. എബ്രായ ലേഖനം 4:16. അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിനും തത്സമയത്ത സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. ഒരിക്കൽ കൂടെ വാക്യം പറയുന്നു, എബ്രായ ലേഖനം 4:16. അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിനും തത്സമയത്ത സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന്റെ അടുത്ത് ചെല്ലുക. എബ്രായ ലേഖനം, എബ്രായ മതം വിട്ട് ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നവർക്ക് വേണ്ടി എഴുതിയതാണ്. എബ്രായ മതം വിട്ട് ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നു എങ്കിലും ഏതാണ്ട് 10-40 പഴക്കം കൊണ്ട് ക്രിസ്തു വിശ്വാസം അത്ര ശരിയായില്ല എന്ന് തോന്നി പഴയ ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും മടങ്ങിപ്പോവാൻ ഒരുങ്ങിയ എബ്രായ ക്രിസ്ത്യാനികളെ യേശു ക്രിസ്തുവിലെ വിശ്വാസമാണ് ശരിയെന്നും ഇറങ്ങിത്തിരിച്ചത് തെറ്റല്ല എന്നും പറഞ്ഞ് തിരുത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി എബ്രായ ലേഖനകാരൻ എഴുതിയതാണല്ലോ എബ്രായ ലേഖനം. 1 പഴയ നിയമ പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠനായ യേശു ക്രിസ്തു, 2 ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായ യേശു ക്രിസ്തു, 3 മോശയേക്കാൾ ശ്രേഷ്ഠനായ യേശു ക്രിസ്തു, 4 യോശുവായേക്കാൾ ശ്രേഷ്ഠനായ യേശു ക്രിസ്തു എന്നിങ്ങനെ ക്രമമായി 13 പഴയ നിയമത്തിലെ വ്യക്തികളോ സംഭവങ്ങളോ സ്ഥാപനങ്ങളോ സ്തൂപങ്ങളോ ഒക്കെ ഇവരുടെ ആരാധനാ വസ്തുവായി മാറിയെങ്കിൽ അതിനെയെല്ലാം കാൾ ഉപരിയായ ഒന്നാണ് യേശു ക്രിസ്തു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് എബ്രായരേഖ എഴുതുന്നത്. അങ്ങനെ 4 എഴുതിയപ്പോൾ 4:16 അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിനും തത്സമയത്തെ സഹായത്തിനുള്ള കൃപ പ്രാപിക്കാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക എന്ന് എഴുതി. നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക എന്നാണ് എഴുതിയപ്പോൾ കൃപാസനം എന്നാൽ എന്തെന്നറിയാതെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയില്ല. പല ഉപവാസ പ്രാർത്ഥനകളിലും ഈ വാക്യം വായിച്ച് കേട്ടിട്ടുണ്ടായിരിക്കാം. പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയിൽ ഈ വാക്യം ഉരുവിട്ടിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിനും തത്സമയത്തെ സഹായത്തിന്റെ കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക. കൃപാസനം എന്നാൽ എന്ത്? ഇത് പറഞ്ഞപ്പോൾ ഒരു സംഭവം ഓർക്കുന്നു. റാന്നി ഭാഗത്ത് ഒരു ദൈവദാസൻ പ്രസംഗിച്ചു, ഇശുരൂര് ദൈവത്തെ പോലെ ഒരുത്തനുമില്ല, നിന്റെ സഹായത്തിനായി അവൻ
ആകാശമേഖലകളിൽ മേഘാരൂഢനായി വരും. രണ്ടു മണിക്കൂർ പ്രസംഗിച്ചു. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പ്രസംഗം കേട്ട ഒരാള് ആ ദേവദാസനെ വിളിച്ചു ചോദിച്ചു, ഇതൊക്കെ പറഞ്ഞാലും തമ്പി സാറേ യശുരൻ ആരാന്ന് ചോദിച്ചു. അത് കുഞ്ഞുപറഞ്ഞാൽ എനിക്കും അറിയത്തില്ലെന്ന്. അങ്ങനെ പറഞ്ഞു പോയ കാര്യമാകുകയല്ല. അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിനും സഹായത്തിനുള്ള ക്രമപ്രവർത്തനമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക എന്ന് എഴുതിയെങ്കിൽ കൃപാസനം എന്നാൽ എന്തെന്ന് ആദ്യം ഗ്രഹിക്കണം. എന്ന് പറയുമ്പോൾ ഇസ്രായേൽ മക്കളുടെ ആരാധനാ കേന്ദ്രം പഴയ നിയമ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മരുഭൂമിയിലായിരുന്നപ്പോൾ സമാഗമ കൂടാരം, സമാഗമ കൂടാരത്തെ പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം എന്ന് മൂന്നായി തിരിച്ചിരുന്നു. പ്രാകാരത്തിന് ആർക്കും വരാം. രണ്ടാമത്തെ സ്ഥലം വിശുദ്ധ സ്ഥലം, അവിടെ ലേവിപാത്രത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതന്മാർക്ക് വരാം. മൂന്നാമത്തെ സ്ഥലം അതിവിശുദ്ധ സ്ഥലം, അവിടെ ആണ്ടിലൊരിക്കൽ മാത്രം മഹാപുരോഹിതന് വരാം. ഒരിക്കൽ കൂടെ പറയുന്നു, പ്രാകാരത്തിൽ ആർക്കും വരാം. വിശുദ്ധ സ്ഥലത്ത് ലേവിപാത്രത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട മഹാപുരോഹിതന്മാർ, തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതന്മാർക്ക് വരാം. അതിവിശുദ്ധ സ്ഥലത്ത് ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം തന്റെയും ഇസ്രായേൽ സഭയുടെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മൃഗത്തെ അറുത്ത് ആ രക്തവുമായി ആണ്ടിലൊരിക്കൽ മാത്രം മഹാപുരോഹിതന് വരാം. പ്രാകാരത്തിൽ രണ്ടുപകരണവും വിശുദ്ധ സ്ഥലത്ത് രണ്ടുപകരണവും അതിവിശുദ്ധ സ്ഥലത്ത് 3 ഉപകരണമായി 7 ഉപകരണങ്ങളാണല്ലോ ഉള്ളത്. അതിൽ അതിവിശുദ്ധ സ്ഥലത്തിരിക്കുന്ന 2 ഉപകരണങ്ങളാണ് പെട്ടകവും പെട്ടകത്തിന്റെ മേൽ കൃപാസനവും. ആണ്ടിലൊരിക്കൽ ഒരു മഹാപുരോഹിതന് മാത്രം കയറി ചെല്ലുവാൻ കഴിയുന്ന അതിവിശുദ്ധ സ്ഥലത്ത് 2 ഉപകരണങ്ങൾ, 1 പെട്ടകം, 2 പെട്ടകത്തിന്റെ മേൽ കൃപാസനം. പെട്ടകത്തിന്റെ നീളവും പെട്ടകത്തിന്റെ വീതിയും പെട്ടകത്തിന്റെ ഉയരവും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പെട്ടകത്തിന്റെ മൂടുപലകയായ കൃപാസനത്തിന്റെ നീളവും വീതിയും ഉയരവും പറഞ്ഞിട്ടില്ല. നീളവും വീതിയും പെട്ടകത്തിന്റെ തന്നെയാണ്. താഴെയിരിക്കുന്ന പെട്ടകത്തിന്റെ ഒരു അടപ്പ് എന്നുള്ളത് ഇതിനെ ഉയരം പറയേണ്ട ആവശ്യമില്ല, പലകക്കനം മാത്രമാണ്. പുറപ്പാട് പുസ്തകം 27-ാം അധ്യായം 1-ാം വാക്യം തുടങ്ങിയും പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 10 മുതലുള്ള വേദഭാഗങ്ങളുമായിട്ട് പെട്ടകത്തെയും കൃപാസനത്തെയും കുറിച്ച് വായിക്കുവാൻ കഴിയുന്നു. പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 16-ാം വാക്യത്തിലും 21-ാം വാക്യത്തിലും പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടണം, ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വെക്കണം. ഒന്നുകൂടെ പറയുന്നു, പെട്ടകവും പെട്ടകത്തിന്റെ മൂടുപലകയായ കൃപാസനവും ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടണം, ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വെക്കണം. ഈ പെട്ടകത്തിന് നിയമപ്പെട്ടകമെന്നും സാക്ഷ്യപ്പെട്ടകമെന്നും ഒക്കെ പേര് കൊടുത്തിട്ടുണ്ട്. ഈ പെട്ടകത്തിനകത്ത് 3 വസ്തുക്കൾ വെച്ചിട്ടുണ്ട്. ആ 3 വസ്തുക്കൾ വെച്ചിരിക്കുന്നതായ നിയമപ്പെട്ടകത്തെ അല്ലെങ്കിൽ സാക്ഷ്യപ്പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടിയിട്ടുണ്ട്. അങ്ങനെ കൃപാസനം കൊണ്ട് മൂടിയിരിക്കുന്ന പെട്ടകത്തിനകത്ത് 1 മന്നായിട്ട് വെച്ച പൊൻപാത്രം, 2 അഹരോന്റെ തളിർത്ത വടി, 3 നിയമത്തിന്റെ കൽപ്പനകൾ, ഇങ്ങനെ 3 വസ്തുക്കളെ പെട്ടകത്തിനകത്ത് വെച്ചിട്ട് പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടിയിട്ടുണ്ട്. അങ്ങനെ 3 വസ്തുക്കളെ പെട്ടകത്തിനകത്ത് വെച്ച് പെട്ടകത്തെ കൃപാസനം കൊണ്ട്
മൂടിയപ്പോൾ കൊടുത്ത ഒരു നിർദ്ദേശമായിരുന്നു ഈ കൃപാസനത്തിങ്കിലേക്ക് എല്ലാവർക്കും എപ്പോഴും വരുവാൻ അനുവാദമില്ല. ലേവ്യ പുസ്തകം 16-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മഹാപാപപരിഹാര ദിവസത്തിൽ തന്റെയും ഇസ്രായേൽ സഭയുടെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി അറുക്കപ്പെട്ട മൃഗത്തിന്റെ രക്തവുമായി ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതനെ മാത്രം കയറി ഒരു മഹാപുരോഹിതനെ മാത്രം കയറി വരുവാൻ കഴിയുന്ന അനുവാദമുള്ള സ്ഥലമാണ് കൃപാസൻ. കൃപാസനത്തെങ്കിൽ ഈ ഒരാളിനല്ലാതെ മറ്റാർക്കും കയറുക അനുവാദമില്ല. ബൈബിളിൽ ഇല്ലാത്തതും യഹൂദ അത്ഭുതങ്ങളിലും ഉള്ളതായ ഒരറിവ് അതുകൂടെ പറയുന്നു. ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ തന്റെയും ഇസ്രായേൽ മക്കളുടെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയുള്ള മൃഗത്തെ അറുത്ത രക്തവുമായി അതിവിശ്വസനത്തിൽ കയറുമ്പോൾ തന്റെ അയോഗ്യത കൊണ്ട് താൻ അവിടെ വീട് മരിച്ചു പോയെങ്കിൽ തന്നെ വലിച്ചു പുറത്തെടുക്കുന്നതിന് വേണ്ടി തന്റെ കാലിനൊരു ചങ്ങല കെട്ടുമായിരുന്നു എന്ന് ബൈബിളിലില്ല, യഹൂദന്മാരുടെ പാരമ്പര്യ കഥകൾ പറയും. ആലയത്തിനകത്ത് അയോഗ്യമായി കയറി മരിച്ചുപോയ സംഭവം മുൻപേ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലേവ്യ പുസ്തകത്തിന്റെ 8-ാം അധ്യായത്തിൽ പുരോഹിതന്മാരുടെ പ്രതിഷ്ഠയും 9-ാം അധ്യായത്തിൽ അവരുടെ ശുശ്രൂഷയും 10-ാം അധ്യായത്തിൽ അവരുടെ തോൽവിയും പറഞ്ഞിട്ടുണ്ട്. അഹരോന്റെ പുത്രന്മാർ രണ്ടുപേര് ആലയത്തിൽ കയറി വീണ് കഴിഞ്ഞപ്പോൾ ന്യായപ്രമാണത്തിനകത്ത് അല്പം കൂട്ടി എഴുതി ആരും ഇനി മദ്യപിച്ചുകൊണ്ട് അകത്ത് കയറരുത്, അങ്ങനെയാണെങ്കിൽ മദ്യപിച്ചുകൊണ്ടായിരിക്കാം അഹരോന്റെ പുത്രന്മാർ ആലയത്തിൽ കയറിയത്. അതുകൊണ്ട് ആണ്ടിലൊരിക്കൽ മഹാപാപപരിഹാര ദിവസം എന്നറിയപ്പെടുന്ന ദിവസത്തിൽ അറുക്കപ്പെടുന്ന മൃഗത്തിന്റെ രക്തവുമായിട്ട് മാത്രമേ ഒരു മഹാപുരോഹിതന് മാത്രം അവിടെ കയറുവാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെല്ലുന്നതിനുള്ളതായ ഭീതി, ഭയം, അയോഗ്യത എന്നൊക്കെ പറയുന്നത് പെട്ടകത്തിനകത്തിരിക്കുന്ന 3 വസ്തുക്കളാണ്. അതെന്താ പാസ്റ്റർ പെട്ടകത്തിനകത്തിരിക്കുന്ന ഈ വസ്തുക്കൾക്ക് കുഴപ്പമുണ്ട്? എന്തൊക്കെയാണ് പെട്ടകത്തിനകത്തിരിക്കുന്ന വസ്തുക്കൾ? 1, മന്നായിട്ട് വെച്ച പൊൻപാത്രം. സംഖ്യാപുസ്തകം 17-ാം അധ്യായം 10-ാം വാക്യത്തിലാണ് മന്നായിട്ട് വെച്ച പൊൻപാത്രത്തിന്റെ കാര്യം പറയുന്നത്. തലമുറകൾ കാണേണ്ടതിന് ഒരിടം കഴി മന്ന എടുത്ത് ഒരു പൊൻപാത്രത്തിനകത്ത് ഇട്ട് സാക്ഷ്യപ്പെട്ടകത്തിൽ വെക്കുവാൻ കൽപ്പന ലഭിച്ചു. എന്താണ് മന്ന സാക്ഷ്യപ്പെട്ടകത്തിനകത്ത് വെക്കുന്നതിനും സാക്ഷ്യപ്പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടുന്നതിനും ദൈവകൽപ്പന ഉണ്ടായത്? മിസ്രയും വിട്ട് കനാലിലേക്ക് യാത്ര തിരിച്ച ജനം 40 വർഷം മരുഭൂമിയിൽ കൂടെ ഉഴന്നു നടന്നു. ഈ 40 വർഷവും അവരെ പോഷിപ്പിച്ചത്, അവരുടെ വിശപ്പടക്കിയത്, അവർക്ക് ആവശ്യമുള്ള ഭക്ഷ്യവസ്തു വായി തീർന്നത് സ്വർഗീയന്മാരുടെ ഭക്ഷണം എന്നറിയപ്പെടുന്ന, ശക്തന്മാരുടെ ഭക്ഷണം എന്നറിയപ്പെടുന്ന മന്നയായിരുന്നു. മന്ന സ്വർഗത്തിൽ നിന്ന് പൊഴിഞ്ഞിരുന്നു. അത് പ്രഭാതത്തിൽ മഞ്ഞിനോടുകൂടി ആയിരുന്നു പൊഴിയുന്നത്. പ്രഭാതത്തിൽ മഞ്ഞിനോടുകൂടെ പൊഴിയുന്ന ഈ മന്ന ജനം നടന്ന് പെറുക്കി തിരികല്ലിൽ പൊടിച്ചു, ഉരലിൽ ഇടിച്ചു, കലത്തിൽ പുഴുങ്ങി അപ്പമുണ്ടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ കേൾവിക്കാരൻ ആരെങ്കിലും മന്നയെക്കുറിച്ച് ഇത്രയും കാര്യം ഗ്രഹിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, മന്ന ജനം നടന്ന് പെറുക്കണം, തിരികല്ലിൽ പൊടിക്കണം, ഉരലിൽ ഇടിക്കണം, കലത്തിൽ പുഴുങ്ങണം. ഈ പറയുന്ന 4 പ്രോസസ്സ് കഴിയുമ്പോഴാണ് രുചികരമായ മന്നയെ അവർക്ക് ലഭിച്ചത്. അല്ല, മന്ന പെറുക്കുവാൻ പോയ കുറെ ആളുകളിൽ ഒരുത്തനോട് അല്ലെങ്കിൽ ആ മന്ന പെറുക്കിക്കൊണ്ട് വന്നവരോട് പറയുക, നിങ്ങൾ മന്ന പെറുക്കിയാൽ മാത്രം പോരാ, ഇത് തിരികല്ലിൽ പൊടിക്കണം. അല്ല, അല്പം കൂടെ പുറകോട്ട് പോയി പറഞ്ഞാൽ
ഇസ്രായേൽ മക്കളെ വിളിച്ച് പറഞ്ഞു, പ്രഭാതത്തിൽ മഞ്ഞിനോടുകൂടെ മഞ്ഞ പൊഴിയും, പ്രഭാതത്തിൽ അത് പിറക്കണം എന്ന് പറഞ്ഞപ്പം ഒരു ഇസ്രായേൽക്കാരൻ പറയുക, ഇസ്രായേൽക്കാരൻ മലയാളത്തിൽ പറയുക, ഞാൻ കേരളക്കാരന്റെ ഭാഷയെ പറയുക, ഇസ്രായേൽക്കാരൻ പറയുക, ഞാൻ മലയാളത്തിലെ ഇട്ടാ പോലെ കിടന്ന് ഉറങ്ങുന്ന സമയമാണ്, ഈ സമയത്ത് മഞ്ഞ് പെയ്യുന്ന സമയമാണ്, തണുപ്പാണ്, എന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് എനിക്ക് മഞ്ഞ പെറുക്കുവാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ മഞ്ഞ പെറുക്കും, ഇവന് ജീവിതത്തിൽ മഞ്ഞ കണി കാണാൻ കിട്ടത്തില്ല. എന്നാൽ മഞ്ഞ പെറുക്കിക്കൊണ്ട് വന്നവരോട് പറയുകയാണ്, മഞ്ഞ പെറുക്കിക്കൊണ്ട് വന്നല്ലോ, അത് തിരികലിൽ പൊടിക്കണം. ഒരുത്തൻ പറഞ്ഞു, ഞാൻ പെറുക്കിയത് വലിയ കാര്യമെന്ന് വിചാരിച്ചാൽ മതി, എനിക്ക് തിരികലിൽ പൊടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിലക്കടല കുറിക്കുന്നത് പോലെ മഞ്ഞ അവന് കുറിക്കാം. എന്നാ പൊടിച്ചുകൊണ്ട് വന്നവരോട് പറഞ്ഞു, നിങ്ങൾ പെറുക്കുകയും തിരികലിൽ പൊടിക്കുകയും ചെയ്തല്ലോ, ഈ തിരികലിൽ പൊടിച്ചതായ പൊടി അത്ര നേർമ്മയുള്ളതല്ല, അത് അല്പം തരങ്ങുള്ളതാണ്, അതുകൊണ്ട് വീണ്ടും ഉരലിലിടിക്കണം. ഒരുത്തം പറഞ്ഞു, ഞാൻ പെറുക്കുകയും ചെയ്ത് തിരികല്ലിൽ പൊടിക്കുകയും ചെയ്തതിനപ്പുറത്തൊന്നും എന്നെ കൊണ്ട് പറ്റിക്കരുതെന്ന് പറഞ്ഞാൽ അവന് നേർമ്മയില്ലാത്ത ആ തരങ്ങുള്ള പൊടി വാരി തിന്നാം. എന്നാൽ പെറുക്കുകയും തിരികല്ലിൽ പൊടിക്കുകയും ഉരലിടിക്കുകയും ചെയ്ത് കൊണ്ടുവന്നപ്പോൾ അടുത്ത പ്രോസസ്സ് മോശം പറയുകയാണ്, അത് കലത്തിൽ പുഴുങ്ങി അപ്പം ഉണ്ടാക്കണം. ഒരുത്തം പറയുക, ഞാന് നടന്ന് പെറുക്കി തിരികല്ലിൽ പൊടിച്ചു ഉരലിലിടിച്ചു, ഇത്ര പറ്റുള്ളൂ, കലത്തിൽ പൊഴുവാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് തീയുടെ ചൂട് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവന്റെ ആയുസ് അവൻ മന്നാ തിന്നുകയാണെന്ന് ഓർത്തോളം. അന്നത്തെ മന്നയുടെ പൊരുളാണ് ദൈവവചന പുതുനിയമത്തിൽ. പുതുനിയമത്തിലെ മന്ന പിറക്കാത്തവരുണ്ട്, അവർ തിന്നത്തില്ല. പെറുക്കിയെങ്കിലും തിരികലിൽ പൊടിച്ചതുകൊണ്ട് പെറുക്കിയെങ്കിലും തിരികല്ലിൽ പൊടിക്കാൻ മനസ്സില്ലാത്തവരുണ്ട്, അവർക്ക് മന്ന കുറയ്ക്കാം. തിരികല്ലിൽ പൊടിച്ചെങ്കിലും ഉരലിടിക്കാത്തവരുണ്ട്, അവർക്ക് ആ നേർമ്മയില്ലാത്ത പൊടി വാരി തിന്നാം. ഉരലിടിച്ചെങ്കിലും അടുത്ത പ്രോസസ്സ് ചെയ്യാൻ മനസ്സില്ലാത്തവരുണ്ട്, അവർക്ക് ആ നേർമ്മയുള്ള പച്ച പൊടി വാരി തിന്നാം. എന്നാൽ മന്ന പെറുക്കുവാനും മന്ന തിരികല്ലിൽ പൊടിക്കുവാനും മന്ന ഉരലിടിക്കുവാനും മന്ന കലത്തിൽ പുഴുങ്ങി അപ്പമാക്കുവാനും ആര് മനസ്സ് കാണിച്ചിട്ടുണ്ടോ, അവർ മാത്രമേ രുചികരമായ മന്ന ഭക്ഷിച്ചിട്ടുള്ളൂ. അല്ലേ, അങ്ങനെ തന്നെയാണ് പുതുനിയമത്തിലും. ഒരു പ്രസംഗകൻ പ്രസംഗിക്കുമ്പോൾ അതിനകത്ത് ആശയങ്ങൾ ഉണ്ടെങ്കിൽ, അതിനകത്ത് എന്തെങ്കിലും നമുക്ക് രുചികരമായി തോന്നുവാനുണ്ടെങ്കിൽ, അതിന്റെ പിന്നിൽ നടന്നു പെറുക്കുവാനും തിരികലിൽ പൊടിക്കുവാനും ഉരലിടിക്കുവാനും കലത്തിൽ പുഴുങ്ങുവാനും അധ്വാനിക്കുവാനും തയ്യാറായിട്ടുള്ളവന്റെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന മന്ന രുചികരമായി. ഏറ്റവും നല്ലത് സ്വന്തമായിട്ടുണ്ടാക്കുന്ന മന്നയാണ്. നമ്മുടെ കേരളക്കരയിൽ ഇടയ്ക്കൊക്കെ കേൾക്കുന്ന ഒരു പരസ്യമാണ് ശ്രീനിവാസ ഇടലിപ്പൊടിയും ദോശപ്പൊടിയും മുട്ടുപൊടിയും. കമ്പനിയുടെ പരസ്യമാണ് ഇടലിപ്പൊടിയും ദോശപ്പൊടിയും. ശ്രീനിവാസ് എന്ന കമ്പനിക്കാരൻ നൽകുന്നത് ഒരിക്കലും അമ്മ കല്ലിൽ അരച്ചുണ്ടാക്കുന്ന രുചി കാണത്തില്ല. വിരുന്നുകാർ വന്നപ്പോൾ അത്യാവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ശ്രീനിവാസ ഇടലിപ്പൊടിയെയോ ദോശപ്പൊടിയൊക്കെ ആശ്രയിക്കാമായിരിക്കുമെങ്കിലും ഏറ്റവും നല്ലത് അമ്മ ഉഴുന്നു മരിയും കൂടെ കല്ലിനകത്ത് ആട്ടി നന്നായി പതഞ്ഞു വന്നപ്പോൾ എടുത്തു വെച്ച് പുളിപ്പിച്ച് ഉണ്ടാക്കുന്ന ദോശയാണ്. ദൈവവചന ശുശ്രൂഷയും അങ്ങനെ തന്നെയാണ്. ഡേക്സ് ഇടിച്ചതും ദാനിയൽ ഇടിച്ചതും തോമസൻ ഇടിച്ചതും ഒക്കെ വീട്ടിൽ ഇരിക്കട്ടെ സഹോദരന്മാരെ സഹോദരിമാരെ, ഏറ്റവും നല്ലത് മുട്ടിന്മേൽ ഇരുന്ന് ദൈവത്തിനെ പ്രാപിക്കുന്നതാണ്. അങ്ങനെ ഇസ്രായേലിനൊക്കെ ലഭിച്ചതായ മന്ന രുചികരമായിരുന്നു, അതിനെക്കുറിച്ച് തേൻ കൂട്ടിയ ദോശയെന്ന് ദോശ പോലെ എന്ന് പറഞ്ഞു. അത് അവരവർ പെറുക്കി അവരവർ ഇടിച്ച് പൊടിച്ച് കലത്തിൽ പൊഴുകി ഉണ്ടാക്കിയതാണ്. കുറെ കാലം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, തേൻകൂട്ടി ദോശ പോലെ ഒന്നും അല്ല ഇത്, എണ്ണ ഉരട്ടിച്ചുട്ടിയ ദോശ പോലെയാണ്. പിന്നെ മുമ്പോട്ട് വന്നപ്പോൾ പറഞ്ഞു, നിസ്സാരമായ മന്നയല്ല അത്, മറ്റൊന്നുമില്ലേ, ലഭിച്ച സൗജന്യമായ ഇത്രയും ധാതുക്കൾ അടങ്ങിയിരിക്കുന്ന മന്നയെ കുറിച്ച് നിസ്സാരമായ മന്ന എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് സൗജന്യമായി മന്ന കൊടുത്തപ്പോഴും അവർ പിറുപിറുപ്പുകാരാണെന്നുള്ള ദൈവം ഓർത്തതുകൊണ്ടാണ് ഒരിടം കഴി മന്നയെടുത്ത് ഒരു പൊന്മാപ്പിട്ട് പെട്ടകത്തിനകത്ത് വെക്കുവാനും ആ പെട്ടകത്തിനകത്ത് മന്ന ഇരിക്കുമ്പോൾ തന്നെ പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടുവാനും ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ ഈ കൃപാസനത്തിന് മുകളിൽ രക്തം തളിച്ചിട്ട് അവിടെ വരുവാനും പറഞ്ഞപ്പോൾ പെട്ടകത്തിരിക്കുന്ന ഉപകരണങ്ങളിൽ ഒന്ന് മന്നയിട്ട് വെച്ച പൊന്മാത്രം അത് ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പിനെ കാണിക്കും. രണ്ട്,
അഹറോന്റെ തളർത്ത വടി, അഹറോന്റെ വടി തളർക്കാനുള്ള കാരണം ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ശുശ്രൂഷ അഹനനെ അഹരോനെയും കുടുംബത്തെയും മാത്രമേ ഏൽപ്പിച്ചിട്ടുള്ളൂ, ശുശ്രൂഷ ഞങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിച്ചു. അന്നും ഇന്നും ശുശ്രൂഷയ്ക്കെതിരെയുള്ള മത്സരം ധാരാളമുണ്ട്. അങ്ങനെ ശുശ്രൂഷയ്ക്കെതിരെ മത്സരിച്ചത് കൊണ്ട് ദൈവത്തിന്റെ കൽപ്പന പ്രകാരം മോശ ഒരു ആജ്ഞ കൊടുത്തു. ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളിൽ നിന്നും 12 ഗോത്രങ്ങളിൽ നിന്നും ഓരോ ബദാംവൃക്ഷത്തിന്റെ കൊമ്പ് കൊണ്ടുവന്ന് സാക്ഷ്യപ്പെട്ടകത്തിന്റെ മുമ്പിൽ വെക്കുക. ഓരോ ഗോത്രത്തിന്റെ പേര് അതിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കണം, ടാഗ് പോലെ കെട്ടിത്തൂക്കിടണം. അങ്ങനെ രൂബേൻ, ശിമയോൻ, ലേവി, യഹൂദ, ഇശകാർ, സെബുലൂൻ, ഗാദ്, ആശേർ, യോസഫ്, ബെന്യാമീൻ, ദാൻ, നഫ്താലി എന്ന 12 ഗോത്രക്കാരുടെയും പേരെഴുതി ഓരോ വടി കൊണ്ട് സാക്ഷ്യപ്പെട്ടകത്തിന്റെ മുന്നിൽ വെച്ചു. അങ്ങനെ 12 വടികൾ കൊണ്ട് വെച്ചപ്പോൾ ലേവി ഗോത്രത്തെ പ്രതിനിധീകരിച്ച് അഹരോന്റെ പേരെഴുതിയിരുന്നു. ബാക്കി 11 വടികളും വടിയായി തന്നെ ഇരുന്നപ്പോൾ, നമ്മൾ ഒരു കാലഘട്ടത്തിൽ കേരളക്കാർ പറയുന്ന നമ്മുടെ കിഴക്കേടത്തെ അപ്പച്ചൻ വടിയായെന്ന്, 11 വടികളും അല്ലെങ്കിൽ പടിഞ്ഞാറായി വീട്ടിലെ അപ്പച്ചൻ വടിയായെന്ന്, 11 വടികളും വടിയായി പോയപ്പോൾ അതിൽ ഒരു വടി പൂത്ത് തളിർത്ത പൂത്ത് ബദാംവൃക്ഷങ്ങളെ കായ്ച്ചു. അതാണല്ലോ സൈമൺ സാർ എഴുതിയത്, മത്സരകുലം ലജ്ജയാൽ മുഖം താഴ്ത്തിടും വടി എന്നൾ തെണ്ണുകൾ പൂക്കണേ പുതു ഭംഗിയിൽ ബദാം കായ്കളെ അവ കായ്ക്കണേ സവ എന്ന വിട വന്നു ചേരും ഞാൻ മകാന്താതിന്റെ വന്നു കണ്ടു വാജ തീരും ഹാമകാന്താതിന്റെ വന്നു കണ്ടു വാജ തീരും ഹാ. മത്സരകുലം ലജ്ജയാൽ മുഖം താഴ്ത്തിടുംപടി ഞങ്ങൾ ദണ്ണുകൾ പൂക്കണെ പുതു ഭംഗിയിൽ ബദാം കായ്കളെ അവ കായ്ക്കണേ സദാ എന്നിൽ 12 വടികളിൽ ഒരു വടി തളിർത്ത് പൂത്ത് ബദാംവൃക്ഷം കായ്ച്ചു. ആ അഹരോന്റെ തളിർത്ത വടി എടുത്ത് സാക്ഷ്യപ്പെട്ടകത്തിനകത്ത് വെച്ചിട്ട് പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടാൻ പറഞ്ഞു. ഞാൻ ഈ പറയുന്ന വേദഭാഗം പുറപ്പാട് പുസ്തകം 25 16 21 രണ്ട് വാക്യങ്ങളാണ്. ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വെക്കണം, പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടണം. അപ്പോൾ പെട്ടകത്തിനകത്ത് രണ്ടാമത്തെ വസ്തു അഹരോന്റെ തളിർത്ത മടി. ഈ തളിർത്ത മടി കാണുമ്പോൾ ദൈവത്തിന്റെ ദിനഹൃദയത്തിൽ ഉണ്ടാകുന്ന ചിന്ത, ഇസ്രായേൽ മക്കൾ നേതൃത്വത്തിനെതിരെ മത്സരിക്കുന്നവരാണ്. ആ മത്സരം എന്ന പാപത്തെ സാക്ഷ്യപ്പെട്ടകത്തിനകത്ത് വെച്ചിട്ട് പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടി. ഒന്നുകൂടെ പറയുന്നു, ഒന്നാമത് പറഞ്ഞ വസ്തു മുന്നായിട്ട് വെച്ച പൊൻപാത്രം, അത് ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പിനെ കാണിക്കും. രണ്ടാമത് പറഞ്ഞ വസ്തു അഹരോന്റെ തളർത്ത മടി, അത് ഇസ്രായേൽ മക്കളുടെ മത്സരത്തെ കാണിക്കും. മൂന്ന്, നിയമത്തിന്റെ കൽപ്പലക. എന്താണ് നിയമത്തിന്റെ കൽപ്പലക? ഇസ്രായേൽ മക്കൾക്ക് ദൈവം സീനായ് മലയുടെ മുകളിൽ വെച്ച് മോശയുടെ പക്കൽ ഏൽപ്പിച്ചു കൊടുത്തത് 10 കൽപ്പനയും 613 നിയമങ്ങളും. 10 കൽപ്പന എന്നാണ് നമ്മളെല്ലാം പറയുന്നതെങ്കിലും 10 കൽപ്പന മാത്രമല്ല, 10 കൽപ്പനയോടുകൂടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ, കുടുംബജീവിതത്തിന്റെ, സാമൂഹിക ജീവിതത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടുന്ന, വേർപാടിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചേർത്ത് 613 നിയമങ്ങളും കൂടെ കൊടുത്തിരുന്നു. അങ്ങനെ 10 കൽപ്പനയും 613 നിയമങ്ങളും ദൈവം മോശയ്ക്ക് നൽകിയപ്പോൾ 10 കൽപ്പന 2 കൽപ്പനകളായി എഴുതിയിരുന്നു. ആ കൽപ്പനകളുമായി ദൈവപുരുഷനായ മോശ സീനായ് മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ താഴെ വലിയ ആർപ്പും കോലാഹലങ്ങളും കേട്ടു. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ
അഹരോൻ പറഞ്ഞു, ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന മോശയെ കാണുന്നില്ല, ഞങ്ങളുടെ മുൻപിൽ നടക്കേണ്ടതിന് ഞങ്ങൾക്ക് ഒരു കാളക്കുട്ടിയെ വാർത്തു തരണം, ഞങ്ങൾ ദൈവത്തെ വേണം, ഒരു കാളക്കുട്ടിയെ വാർത്തു തരണം എന്ന് ജനങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരുടെ കുണുക്കെല്ലാം കൂടെ വാങ്ങിച്ച് തീക്കകത്തോട്ടിട്ടു, ഒരു കാളക്കുട്ടി പുറത്തു വന്നു. അത് ഒരു വിശുദ്ധ നുണയായിരുന്നു. കാളക്കുട്ടി പുറത്തു വന്നില്ല. അഹരോൻ ഈ കുണുക്കുകളും സ്വർണങ്ങളും എല്ലാം കൂടെ തീക്കകത്തിട്ടപ്പോൾ അത് ഉരുകി. ആ ഉരുകിയ സ്വർണം കൊണ്ട് അഹരോൻ കൊത്തുപണിയായി കൊത്തുള്ളി കൊണ്ട് ഭാഷ വരുത്തി ഒരു കാളക്കുട്ടി ഉണ്ടാക്കി എന്നാണ് വായിക്കുന്നത്. അങ്ങനെ മുൻപിൽ നടക്കുവാൻ ദൈവമില്ല, മുൻപിൽ നടക്കുവാൻ മോശയുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ദൈവത്തെ ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ മിസ്രയീമിന്റെ ആരാധനാമൂർത്തിയായ കാളക്കുട്ടി അഹരോന്റെ ഉള്ളിൽ കയറി വെച്ചുകൊണ്ട് അഹരോന്റെ ചിന്തയിലും ഭാവനയിലും വന്ന് ഒരു കാളക്കുട്ടിയാണ്. അങ്ങനെ അഹരോൻ ഒരു സ്വർണക്കാളക്കുട്ടിയെ ഉണ്ടാക്കി ജനത്തിന് കൊടുത്തു. ആ കാളക്കുട്ടിയുടെ മുമ്പിൽ അവരെ തുള്ളുകയും ചാടുകയും ആർക്കുകയും ചെയ്ത് കണ്ടുകൊണ്ട് മോശ താഴേക്കിറങ്ങി വന്നു. മോശ താഴേക്കിറങ്ങി വന്ന് ഈ കാഴ്ച കണ്ടപ്പോൾ മോശയുടെ കോപം ജ്വലിച്ചു. മോശ ആ കാളക്കുട്ടിയെ ചുട്ട് കരിച്ച് വെള്ളത്തിൽ കലക്കി അവരെ കുടിപ്പിച്ചു എന്ന് ഒരു വേദഭാഗത്ത് വായിക്കുന്നു. മറ്റൊരു വേദഭാഗത്ത് സീനായ്മലയിൽ നിറങ്ങി വരുന്ന ഭാഗത്തുള്ളതായ ആ തോട്ടിൽ ഒഴുക്കി എന്ന് വായിക്കുന്നു. രണ്ടും സംഭവം ഒന്ന് തന്നെ ആയിരിക്കാം. തോട്ടിൽ ഒഴുക്കിയാലും ആ തോട്ടിലെ വെള്ളമാണ് ഇവർ കുടിക്കുന്നത്. ഇനി കലക്കിയിട്ട് ഓരി കുടിപ്പിച്ചാലും ഒരു ഇവർ തന്നെയാണ് കുടിക്കുന്നത്. ഒന്നുകിൽ കുടിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ തോട്ടിൽ ഒഴുക്കിയതായിരിക്കാം. പൊൻകാളക്കുട്ടിയെ ചുട്ടുപൊടിച്ച് മോശ ജനത്തെ കുടിപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. ആ സമയത്ത് മോശ തന്റെ കൈവശം ഇരുന്ന കൽപ്പലക എറിഞ്ഞുടച്ചു. എന്താണ് കൽപ്പലക എറിഞ്ഞുടയ്ക്കാൻ കാരണം? മോശ വിഗ്രഹാരാധന കണ്ടു. പത്ത് കൽപ്പനയിൽ ഒന്നാമത്തത് ഞാൻ ഇല്ലാതെ എന്റെ ദൈവത്തിനൊക്കെ ഉണ്ടാകരുത്. രണ്ടാമത്തത് ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. വിഗ്രഹം ഉണ്ടാക്കരുത് എന്നുള്ള കൽപ്പനയുമായി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ താഴെ വിഗ്രഹത്തെ ഉണ്ടാക്കി ആരാധിക്കുന്നത് കണ്ടു. മോശയുടെ കോപം ജ്വലിച്ചു. മോശ കൽപ്പലക എറിഞ്ഞുടച്ചു. കൽപ്പലക എറിഞ്ഞ് ഉടയ്ക്കുവാൻ, അല്ലെങ്കിൽ കൽപ്പലക ഉടയുവാൻ കാരണമായത് ഈ ജനത്തിന്റെ വിഗ്രഹാരാധനയാണ്. ആ വിഗ്രഹാരാധന എന്ന പാപത്തെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി, കാണിക്കുന്നതിന് വേണ്ടി ദൈവം മോശയോട് പറഞ്ഞു, മോശയെ നീ മുമ്പിലത്തെ പോലെ രണ്ട് കൽപ്പലകകൾ ചെത്തി ഉണ്ടാക്കിക്കൊണ്ട് പർവ്വതത്തിലേക്ക് വരുവാൻ ആവർത്തന പുസ്തകം 10:5 പറഞ്ഞു. എന്നാൽ പുറപ്പാട് പുസ്തകം 32:16 കൽപ്പലകയെ കുറിച്ച് ആദ്യം പറയുന്നത്, അവിടെ പറഞ്ഞിരിക്കുന്നത് പലക ദൈവത്തിന്റെ പണിയും പലകയിൽ പതിഞ്ഞ എഴുത്ത് ദൈവത്തിൻ്റെതുമായിരുന്നു. പലക ദൈവത്തിന്റെ പണിയും പലകയിൽ പതിഞ്ഞ എഴുത്ത് ദൈവത്തിൻ്റെതുമായിരുന്നു. ദൈവത്തിന്റെ സ്വന്തം കൈപ്പടയിൽ ദൈവം ഉണ്ടാക്കിയ ആ രണ്ട് കൽപ്പലകകൾ, ആ കൽപ്പലകകൾ ദൈവം തന്നെ ഉണ്ടാക്കിയതാണ്. അതിലെ എഴുത്ത് ദൈവത്തിൻ്റെതാണ്. ദൈവത്തിന്റെ ഭാഷ എന്നറിയപ്പെടുന്ന എബ്രായ ഭാഷയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ആ രണ്ട് കൽപ്പനകൾ, ആ ദൈവത്തിന്റെ പലകയും ദൈവത്തിൻ്റെതാണ്, എഴുത്തും ദൈവത്തിൻ്റെതാണ്. എന്നാൽ പലകയും എഴുത്തും ദൈവത്തിൻ്റെതായിരുന്ന ആ കൽപ്പനകളെ മോശ എറിഞ്ഞുടച്ചു. പകരമായിട്ട് കൽപ്പനകളെ രണ്ട് കൽപ്പനകളുടെ രണ്ട് കൽപ്പനകൾ കൊടുക്കുവാൻ ദൈവം ആഗ്രഹിച്ചപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, നീ മുമ്പിലത്തെ പോലെ രണ്ട് കൽപ്പനകൾ ചെത്തി ഉണ്ടാക്കി പർവ്വതത്തിലേക്ക് വരിക. അപ്പോൾ ആവർത്തന പുസ്തകം 10:5 പറഞ്ഞിരിക്കുന്ന പ്രകാരം മോശ കൽപ്പനകൾ മോശയുടെ കൈ ഉണ്ടാക്കി ദൈവത്തിന്റെ അടുത്തേക്ക്. ആദ്യത്തെ കൽപ്പനക ദൈവത്തിന്റെ സ്വന്തം പണിയായി, അതിൽ എഴുത്തും ദൈവത്തിൻ്റെതായി. എന്നാൽ രണ്ടാമത്തെ കൽപ്പനക ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കിയത് ദൈവത്തിന്റെ കൈപ്പണിയല്ല, മോശ കൈകൊണ്ടുണ്ടാക്കി ദൈവം എഴുതി കൊടുത്തു. ആ ഡ്യൂപ്ലിക്കേറ്റ് കൽപ്പലകയാണ് പെട്ടകത്തിനകത്ത് വെച്ചിരിക്കുന്നത്. പെട്ടകത്തിനകത്തിരിക്കുന്ന ഈ ഡ്യൂപ്ലിക്കേറ്റ് കൽപ്പലക കാണുമ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ചിന്ത, ഇസ്രായേൽ മക്കൾ വിഗ്രഹാരാധികളാണ്, അവരുടെ വിഗ്രഹാരാധനയാണ് ഒറിജിനൽ കൽപ്പലക ഉടഞ്ഞു പോകാൻ കാരണമാകുന്നത്. ഇങ്ങനെ മൂന്ന് വസ്തുക്കളെയും പെട്ടകത്തിനകത്ത് വെച്ചിട്ട്
പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടി. പ്രൈസ് ദി ലോർഡ്. ആ പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടിയിരിക്കുമ്പോൾ ഒന്ന് മന്നായിട്ട് വെച്ച പൊൻപാത്രം, രണ്ട് അഹരോന്റെ തളർത്തപടി, മൂന്ന് നിയമത്തിന്റെ കൽപ്പനക, ഈ മൂന്ന് വസ്തുക്കളും പെട്ടകത്തിലിരിക്കുമ്പോൾ പെട്ടകത്തെ കൃപാസനം കൊണ്ട് മൂടി. ദൈവം ഒരു കൽപ്പന കൊടുത്തു, ആണ്ടൊരിക്കൽ മാത്രമേ അവിടെ വരുവാൻ അനുവാദമുള്ളൂ. ആർക്ക് വരാം? ഇസ്രായേലിലെ ഒരു മഹാപുരോഹിതന് മാത്രം ആണ്ടൊരിക്കൽ. അതിന് ചെയ്യേണ്ടുന്ന ക്രമീകരണങ്ങളും ചെയ്യേണ്ടുന്ന പ്രതിക്രിയകളും എല്ലാം ദിവ്യാ പുസ്തകം 16 അധ്യായത്തിൽ നൽകി. വർഷത്തിന്റെ മറ്റൊരു ദിവസവും ഒരു യാഗം കഴിക്കുവാൻ തയ്യാറാകാത്ത ഇസ്രായേൽക്കാരന് വേണ്ടി പുതുവകയായിട്ടൊരു യാഗം. ആ ഇസ്രായേൽ മക്കളിൽ ഏതാണ്ട് 300,000 ആളുകളാണ് ശരാശരി ഉള്ള പുരുഷന്മാര്. അത്രയും ആളുകൾക്ക് വേണ്ടി, മുഴുവൻ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടിയും, അത് സ്ത്രീക്കും പുരുഷനും ബാലകനും എല്ലാം വേണ്ടി ഒരു മൃഗത്തെ അറുക്കുന്നു. അപ്പോൾ തന്നെ തന്റെയും ഇസ്രായേൽ സഭയുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ് അറുക്കുന്നതെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൃഗത്തിന്റെ രക്തം തളിക്കുമ്പോൾ പെട്ടകത്തിനകത്തിരിക്കുന്ന മൂന്ന് വസ്തുക്കളുടെ പാപങ്ങൾ, അതായത് ഒന്ന് വെറുവിറുപ്പ്, രണ്ട് മത്സരം, മൂന്ന് വിഗ്രഹാരാധന, ഇത് മൂന്നും ദൈവം ക്ഷമിക്കുമായിരുന്നു. ഈ മൂന്ന് പാപങ്ങളെ ക്ഷമിച്ചിട്ട് ജോരത്തളി കഴിയുമ്പോൾ ദൈവം ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കുകയും ശെഖേനയിൽ കൂടെ തന്റെ ജനത്തോട് സംസാരിക്കുകയും ചെയ്യും. അടുത്ത ഒരു വർഷം ജീവിക്കുവാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ദൈവം ജനത്തോട് അറിയിക്കുന്നത് ആ ചോരത്തളി കഴിയുമ്പോഴാണ്. ആ സ്ഥലത്ത് ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതന് മാത്രമായിരുന്നു പ്രവേശനം. എന്നാൽ എബ്രായ ലേഖനകാരൻ പറയുന്നു, അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടത് തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. നാം എഴുത്തുകാരൻ പൗലുസ് ആണെങ്കിൽ ആണെന്നും അല്ലെന്നും തർക്കമുണ്ട്. പൗലുസ് ആണെങ്കിലും എനിക്കൊന്നുമില്ല, പൗലുസ് അല്ലെങ്കിലും എനിക്കൊന്നുമില്ല, എനിക്ക് വേണ്ടുന്നത് അതിനകത്തെ ആശയങ്ങളാണ്. എഴുത്തുകാരൻ പൗലുസ് ആണെങ്കിൽ പൗലുസ് ബെന്യാമിൻ ഗോത്രക്കാരൻ. ബെന്യാമിൻ ഗോത്രക്കാർക്ക് പഴയ നിയമ കാലഘട്ടത്തിൽ അതിവിശ്വസനത്തിൽ നിന്ന് കൃപാസനം അടുക്കുവാൻ അനുവാദമില്ലായിരുന്നു. ബെന്യാമിൻ ഗോത്രക്കാർക്കെന്നല്ല, ലേവി ഗോത്രത്തിലെ 300,000 ആളുകളെ, സോറി, ഇസ്രായേൽ മക്കളിലെ 300,000 ആളുകളെ ലേവി ഗോത്രത്തിലെ ഏതാണ്ട് 100,000 കടുത്ത് വരുന്ന ആൾക്കാരായിരിക്കാം ഉള്ളത്. അതെത്രയായിരുന്നാലും മൊത്തത്തിൽ 300,000 ആളുകളെ പ്രതിനിധീകരിക്കുന്ന ഒരു മഹാപുരോഹിതനം മാത്രം ആണ്ടിലൊരിക്കൽ കയറി ചെല്ലാവുന്ന കൃപാസനത്തിങ്കിൽ പുതുനിയ വിശ്വാസിക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാമോ? അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനം നടത്തി എത്തുക എന്ന് പറയുമ്പോൾ എഴുത്തുകാരൻ പൗലുസ് ആണെങ്കിൽ ബെന്യാമിൻ ഗോത്രക്കാർക്ക് ചെല്ലാം, അല്ല എഴുത്തുകാരൻ മറ്റേതെങ്കിലും ഗോത്രക്കാരനാണെങ്കിൽ ആ ഗോത്രക്കാർക്ക് ചെല്ലാൻ അവകാശപ്പെട്ട സ്ഥലം അല്ലല്ലോ ഈ പറയുന്ന സ്ഥലം. ദൈവത്തിന് സ്തോത്രം. ഒരു മഹാപുരോഹിതന് മാത്രം ചെല്ലാൻ കഴിയുന്ന സ്ഥാനത്ത് ആർക്ക് വേണമെങ്കിലും കയറി ചെല്ലാം. എങ്ങനെ? ദൈവപുത്രനായ യേശു ക്രിസ്തു എന്ന നല്ല കുഞ്ഞാട് നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടത് കൊണ്ട്, അവന്റെ രക്തം ഇപ്പോൾ തളിച്ചിരിക്കുന്നത് ആ കൃപാസനത്തിന്റെ മുകളിലാണ്. ആ കൃപാസനത്തിന്റെ മുകളിൽ രക്തം തളിക്കുമ്പോഴാണല്ലോ പഴയ കാലത്ത് അവിടെ കയറി ചെല്ലുവാൻ ഒരു മഹാപുരോഹിതന് അവസരം ലഭിക്കുന്നത്. അത് ഒരു ആട്ടുകൊറ്റന്റെയും ഒരു കാളക്കിടാവിന്റെയും രക്തമായിരുന്നുവെങ്കിൽ, ആട്ടുകൊറ്റന്റെയും കാളക്കിടാവിന്റെയും രക്തത്തിന് പകരമായി ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം അവിടെ തളിച്ചത് കൊണ്ട് ഐമേനിയെന്നോ തിരുമേനിയെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ബാലനെന്നോ വൃദ്ധനെന്നോ വ്യത്യാസമില്ലാതെ, യഹൂദനെന്നോ ജാതിയെന്നോ വ്യത്യാസമില്ലാതെ ആർക്കും അവിടെ കയറി ചൊല്ലുവാൻ അനുവാദം ലഭിച്ചു. അല്ലേ ലൂയ പുത്രം. ആ സ്ഥലത്തിന്റെ കാര്യമാണ് ഇബ്രാഹിമുകാരൻ പറഞ്ഞത്. അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടത് തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തില്ലേ. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേൽ മക്കളുടെ മൂന്ന് പാപങ്ങൾ, ഒന്ന് വെറുപിറുപ്പ്. നമ്മൾ വെറുപിറുത്തിട്ടില്ലേ? ക്രിസ്ത്യ ജീവിതത്തിൽ ദൈവജനമേ നമ്മൾ വെറുപിറുത്തിട്ടില്ലേ? ഏതാണ്ട് 40 ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. ഓർക്കുക, നമ്മൾ വെറുപിറുത്തിട്ടുണ്ട്. ദൈവം എന്തെല്ലാം തന്നാലും അത് തൃപ്തിയുള്ളവരല്ല പലരും. പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാർ, പെന്തക്കോസ്തുകാരെ പോലെ പെറുപിറുപ്പുകാരെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കിപ്പോൾ 60 വയസ്സ് കഴിഞ്ഞു, ഒന്നിനൊരു തൃപ്തിയില്ലാതെ കൂട്ടരാ. ദൈവം എന്തെല്ലാം നന്മകൾ നമുക്ക് നൽകി. ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചത്തിൽ ജീവിക്കാൻ അവസരം നൽകി.
ദൈവത്തിന്റെ വകയാണ് ഈ പ്രപഞ്ചം. അല്ല, പാപമോചനത്തിന് വേണ്ടി ദൈവത്തനായ യേശുക്രിസ്തുവിനെ സ്വന്തകുമാരനെ നൽകി. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അവന്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രനെ നമുക്ക് നൽകി. നമുക്ക് പാപബോധനം ലഭിക്കേണ്ടതിന് ദൈവം നൽകിയത് ചെറിയ കാര്യമല്ല, സ്വന്തകുമാരനെയാണ്. സ്വന്തകുമാരനെ നൽകി നമ്മളെ സ്നേഹിച്ചെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളിലൊരു അല്പം കുറവ് വന്നു പോയാൽ നമ്മൾ ദൈവത്തോട് പിറുപിറുക്കാറില്ലേ? എത്രയോ കാലങ്ങളായി നാം നേതൃത്വത്തോട് പിറുപിറുക്കുന്നവരാണ്, മത്സരിക്കുന്നവരാണ്. നമുക്ക് ലഭിക്കുന്ന ഭൗതിക ആത്മീയ അനുഗ്രഹങ്ങൾ കുറഞ്ഞു പോയാൽ നമ്മൾ പിറുപിറുക്കുന്നവരാണ്. നമ്മൾ പലപ്പോഴും നേതൃത്വത്തോട് മത്സരിക്കുന്നവരാണ്. നമ്മൾ പലപ്പോഴും ദൈവത്തെക്കാൾ അധികമായി മറ്റു പലതിനെയും സ്നേഹിച്ച് വിഗ്രഹാരാധനായിരുന്നവരാണ്. നമ്മുടെ ഈ മൂന്ന് പാപങ്ങളെയും ഇന്നും ദൈവം സാക്ഷ്യപ്പെട്ടകത്തിൽ സൂക്ഷിക്കുന്നു. പക്ഷേ അവിടെ ആണ്ടിലൊരിക്കൽ മഹാപുരോഹം തളിക്കുന്ന മൃഗത്തിന്റെ രക്തമല്ല, ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തമാണ് തളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തിച്ചല്ല. ഞാനിവിടെ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. എനിക്ക് അനുവദിക്കപ്പെട്ട സമയം അവസാനിച്ചു എന്ന് ഞാൻ ചിന്തിക്കുന്നു. നമുക്കൊരു നിമിഷം നമ്മെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്യാം. നമുക്കൊരു ദിവസം ഒരു നിമിഷം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമുക്കൊരു നിമിഷം നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തുവാനായി ഏൽപ്പിച്ചു കൊടുക്കാം. വചനം കേട്ട് മടങ്ങിപ്പോകുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നാം സാധാരണയായി ഹോവി അരളി ചെയ്യണമേ, അടിയൻ കേൾക്കാമെന്നൊക്കെ പറയാറുണ്ട്. ഒരു ഞായറാഴ്ച ദൈവകൃത്യൻ സഭായോഗത്തിൽ വചനം പ്രസംഗിച്ചില്ലെങ്കിൽ പുറത്തോട്ടിറങ്ങി ആളുകൾ തമ്മിൽ അടക്കം പറയും. ഇന്ന് വചന ശുശ്രൂഷയില്ലായിരുന്നു, പഴയ പോലെ കൃപയില്ലെന്ന് തോന്നുന്നു, പഴയ പോലെ വെളിപ്പാടില്ലെന്ന് തോന്നുന്നു. അല്ല, ഇന്നലെ വരെ കേട്ടതെല്ലാം നമ്മൾ അനുസരിച്ച് കഴിച്ചോ? എന്നോടാണ് ചോദ്യം. ചോദ്യം നിങ്ങളോടാണ്, എന്നോടാണ്. നാം എത്രയോ വചന ശുശ്രൂഷ അനുഭവിച്ചു, എത്രയോ പ്രസംഗങ്ങൾ കേട്ടു, എത്ര മാനസാന്തരം നമുക്കുണ്ടായി. നമുക്ക് മടങ്ങിവരും ഉണ്ടായിട്ടുണ്ടോ? മടങ്ങിവരും ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ കേട്ട പ്രസംഗങ്ങളെല്ലാം ന്യായവിധി ദിവസത്തിൽ നമ്മളോട് സംസാരിക്കുമെന്ന് ഓർത്തുകൊണ്ട് വേണം ദൈവവചനം കേൾക്കുവാൻ. ഓർക്കുക, മന്നായിട്ട് വെച്ച മുൻപാപ്രവും അഹരോണ തളർത്ത പടിയും നിയമത്തിന്റെ കൽപ്പന കയ്യും സഹായ മക്കളുടെ മൂന്ന് പാപങ്ങളെ കാണിക്കുന്നതായിരുന്നു. ആ മൂന്ന് പാപങ്ങൾ ഇരിക്കുന്ന പെട്ടകത്തിന്റെ മേൽ കൃപാസനം വച്ചിരിക്കുന്നു. കൃപാസനത്തിന് മുകളിൽ ആണ്ടിലൊരിക്കൽ രക്തം തളിക്കുമ്പോൾ ദൈവം ഇസ്രായേൽ മക്കളുടെ മൂന്ന് വിധ പാപങ്ങളെ മറക്കുമായിരുന്നു. പിന്നെ ദൈവം ജനത്തോട് ഷെക്കേനയിൽ കൂടെ സംസാരിക്കുമായിരുന്നു. ഇതുപോലെ തന്നെ നമുക്കും പിറുപിറുപ്പ് കുറവല്ല, നമുക്കും മത്സരം കുറവല്ല, നമുക്കും വിഗ്രഹാരാധന കുറവല്ല. പക്ഷേ നാട്ടുകൊറ്റന്റെയോ കാളയുടെ രക്തമല്ല തളിച്ചിരിക്കുന്നത്, സ്വന്തകുമാരന്റെ രക്തം. ആ രക്തം തന്നെ വീണ്ടും എടുത്തുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തില്ല. പടിനില കാലത്ത് ആണ്ടിലൊരിക്കൽ തെരഞ്ഞെടുക്കപ്പെടുന്ന മഹാബുരോഹൻ മാത്രം ചെല്ലാവുന്ന സ്ഥലത്ത് 33 കോടി ദേവന്മാരെയും 66 കോടി അസുരന്മാരെയും സേവിച്ചു വന്ന ഭാരതത്തിലെ വിജാതീയരെ നമുക്ക് ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു വരുന്ന വർഷം ലഭിച്ചിരിക്കുന്നു. നമുക്ക് നന്ദിയുടെ കർത്താവിനെ സ്തുതിക്കാം, നന്ദിയുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം, നമ്മുടെ കണ്ണീരടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് നാമത്തെ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ വാഴ്ത്തുന്നു. ഞങ്ങളോട് സംസാരിച്ച വചനങ്ങൾക്കായി സ്തോത്രം. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നു എന്ന് കർത്താവ് പറഞ്ഞതുപോലെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ഈ സന്ധ്യാസമയത്ത് ഞങ്ങൾ ഏത് രാജ്യത്തായിരിക്കുന്നു അവിടുത്തെ ഈ സമയത്ത് ദൈവസന്നിധാനം ഞങ്ങളെ സമർപ്പിക്കുന്നു. ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് വരുവാൻ ജീവനുള്ള പുതുവഴി തുറന്നു തന്നു കർത്താവായ യേശു കൂടിയാണല്ലോ സ്വന്തകുമാരൻ ഞങ്ങൾക്കൊന്ന് നൽകിയല്ലോ. ഞങ്ങൾ നന്ദിയോടെ നിന്നെ വാഴ്ത്തു. ഞങ്ങളുടെ ജീവിതാന്ത്യം വരെ ഈ വിശ്വാസത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. തിരിഞ്ഞു നോട്ടത്തിന് അവസരം തന്നതിനായി സ്തോത്രം. ഈ ശുശ്രൂഷയ്ക്ക് നേർത്ത് നിന്ന് പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. ലീഡ് ചെയ്യുന്ന കൃത്യദാസനെ, കൃത്യദാസൻ ജോൺസൺ ഫിലിപ്പിനെ, ബാബു ജേക്കബിനെ ഒക്കെ സഹായിക്കണമേ. ഈ വന ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹവും നന്മയായി തീരേണ്ടതായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് നമ്മൾ സ്തോത്രം ചെയ്യുന്നു യേശു രക്ഷിതാവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. എനിക്ക് ഈ സമയം അനുഭവിച്ചു തന്നതിൽ നന്ദി പറയുന്നു. മുമ്പ് പറഞ്ഞതുപോലെ പ്രശാജു വർഗീസ് തലപ്പാടി എന്ന് നിങ്ങളുടെ യൂട്യൂബിൽ ടൈപ്പ് ചെയ്താൽ ദിവസവും രാവിലെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം 6 മണിക്ക് ശേഷം ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും. 20 മിനിറ്റിൽ താഴെ ഇപ്പോൾ അതാണ്ട് 39-ഓ 40-ഓ പ്രസംഗങ്ങൾ ഇട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും അതുകൊണ്ട് തുടരുവാണ് ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ സഭാശുശ്രൂഷയുള്ള ആളല്ല, ഈ യൂട്യൂബ് പ്രോഗ്രാം കൊണ്ട് ഒക്കെയാണ് ആളുകളുടെ ഇടയിൽ ഞാനിപ്പോൾ അറിയപ്പെടുന്നത്. എൻ്റെ ആശയങ്ങൾ സഭാശുശ്രൂഷ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ തലയിൽ കെട്ടിക്കിടക്കാതെ ആർക്കെങ്കിലും പ്രയോജനപ്പെടുവാൻ വേണ്ടി ഞാൻ ഈ ആശയങ്ങളെല്ലാം ജനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന ചോദിക്കുന്നു. യൂട്യൂബിനകത്ത് ഉള്ള പ്രോഗ്രാമിനകത്ത് എൻ്റെ ഫോൺ നമ്പറും ഒക്കെ ഉണ്ട്. ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. സൂം മീറ്റിങ്ങുകൾക്ക് അവസരം തന്നാൽ ഞാൻ സംസാരിക്കും.
സംസാരിക്കുവാൻ ദൈവം എനിക്ക് കൃപ തന്നിട്ടുണ്ട്. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന ചോദിക്കുന്നു. ദൈവമായ കർത്താവ് സഹായിക്കുമാറാകട്ടെ. ആമീൻ. താങ്ക് യു പാസ്റ്റർ. വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ കൃപാസനം എന്താണ്, ഹല്ലേലൂയ, വളരെ സാവധാനതയോടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ കർത്താവിൻ്റെ ദാസൻ ദൈവത്തിന് സംസാരിച്ചു തോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. അതുകൊണ്ട് കരുണ ലഭിക്കാനും തക്ക സമയത്ത് സഹായത്തുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന്റെ അടുത്ത് ചെല്ലുക. ദൈവത്തിന് സ്തോത്രം. കടന്നു വന്ന് ദൈവചനം സംസാരിച്ച കർത്താദാസിന് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. തുടർന്നും കടന്നു വന്ന് ദൈവചനം സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയ കർത്താവിന്റെ ജോൺസൺ പാസ്റ്റർ കടന്നു വന്നിട്ടുണ്ടല്ലോ, തുടർന്നുള്ള സമയം കർത്താവിന്റെ ദാസിനെ ഏറ്റെടുക്കും. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയാ, സ്തോത്രം. ഇന്ന് ഈ സമയത്ത് ഞാന് വരുമെന്ന് ഓർത്തല്ല, എങ്കിലും യാദൃശ്യമായിട്ട് എനിക്ക് ഈ മീറ്റിംഗിൽ പങ്കെടുക്കാനിടയായി. സ്തോത്രം ചെയ്യുന്നു ഞങ്ങളുടെ പ്രിയ ദൈവദാസൻ പാസ്റ്റർ ഷാജു വർഗീസിന്റെ ദൈവവചനം വളരെ വളരെ ആഴങ്ങളിലും വിശാലമായിട്ടും ഉള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം. അനേക സ്ഥലത്ത് പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവദാസനാണല്ലോ. ദൈവ പ്രിയ ഷാജു സഭയുടെ ഞങ്ങളുടെ സഭയുടെ അംഗമാണ്. അങ്ങനെ എല്ലാ വിധത്തിലും കർത്താവിന്റെ വേലയിൽ ഉത്സാഹത്തോടെ നിൽക്കുന്ന പ്രിയ ദൈവദാസിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ലോഗോസ് ക്രിസ്ത്യൻ മിനിസ്ട്രിയുടെ പേരിലുള്ളതായ നന്ദി അറിയിക്കുന്നു. ഇന്ന് ലീഡ് ചെയ്ത ജോൺ വർഗീസ് പാസ്റ്ററും നന്ദി അറിയിക്കുന്നു. സ്തോത്രം. ഷാജു പാസ്റ്റർ പഴയ ഗാനങ്ങളൊക്കെ നന്നായിട്ട് പാടും. ഞങ്ങൾക്കൊരു ഒരു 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 ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിന്റെ പേരിന് ഡെത്ത് സിംഗേഴ്സ്. മരിച്ചു കഴിയുമ്പോൾ അവിടെ പോയി ഇരുന്ന് പാടുന്ന ഒരു, മരിച്ചവരുടെ വീട്ടിൽ പോയി ഇരുന്ന് പാടുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിന്റെ ഒരു ലീഡറാണ് ഷാജി പാസ്റ്റർ. അന്നേരം അവരുടെ സ്വന്തക്കാർ ഉറങ്ങിയാലും ഞങ്ങൾ ഇരുന്ന് പാടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും പോകാനും ശുശ്രൂഷകളിലും ഒക്കെ പങ്കെടുക്കാനും ദൈവം സഹായിച്ചു. ഞങ്ങൾക്ക് ഒരുമിച്ച് എല്ലാം ഞാൻ ഓർക്കാറുണ്ട്. പ്രിയ ദേവദാസിനെ സഹായിക്കട്ടെ. ഞാനിപ്പോ പറഞ്ഞപ്പം ഡെത്ത് സിംഗേഴ്സ് എന്നൊക്കെ പറയുമ്പം നമുക്ക് ചിരിക്കാൻ പറ്റും. പക്ഷെ ഒരു ഒരു മരണ വീട്ടില്, നമ്മുടെ നാട്ടില് ഇവിടെ അങ്ങനെയൊന്നുമില്ല, മോർച്ചറി ഒന്നും ഇല്ലാത്ത കാലത്ത് വീട്ടിലായിരിക്കും മുഴുവൻ ഇരിക്കുന്നത്. അപ്പൊ വീട്ടിലിരിക്കുമ്പം ഒരു 11 മണി 12 മണി വരെയൊക്കെ പാടും, കരച്ചിലൊക്കെ കാണും. അത് കഴിയുമ്പോൾ സംഗതി, അവരുറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയി കഴിയുമ്പോൾ പിന്നെ ഉറങ്ങാൻ പറ്റാത്ത ഒരു ഗ്രൂപ്പ് ഈ പാട്ടുകാരാണ്. അവർ നേരം വെളുക്കുന്നത് വരെ ഇരുന്ന് പാടിയ വെക്കും. അപ്പോൾ സഹിഷ്ണുതയോടെ അങ്ങനെയുള്ള ശുശ്രൂഷയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്തോത്രം. അതെല്ലാം ഞങ്ങൾ ഓർക്കാറുണ്ട്. ദേവദാസിനെ അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. സ്തോത്രം. ഇന്ന് കടന്നു വന്ന എല്ലാവർക്കുമായി സ്തുതിക്കുന്നു. നാളത്തെ മീറ്റിങ്ങിനെ കുറിച്ചുകൂടി ഒന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് പ്രാർത്ഥിക്കാം. നാളെ ദൈവാനം ശുശ്രൂഷിക്കാൻ ദേവദാസൻ പാസ്റ്റർ ജോസ് പ്രസാദ്, IPC താബോർ, ചെത്ത്പെട്ട്, ചെന്നൈ. തമിഴ്നാട്ടില് ചെത്ത്പെട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് IPC താബോർ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന ജോസ് പ്രസാദ് ചില നാളുകൾക്ക് മുമ്പ്, ചില മാസങ്ങൾക്ക് തന്നെ മുമ്പ് നമ്മുടെ ഈ മീറ്റിങ്ങിൽ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കോട്ടയം സെന്ററിലെ ശുശ്രൂഷകനായിരുന്നു, എൻ്റെ തൊട്ടടുത്ത സഭയിലെ ശുശ്രൂഷകനായിരുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഞങ്ങൾ ഏറ്റവും ആഴങ്ങളിൽ, ഇപ്പൊ മദ്രാസിലായിട്ട് കുറേ വർഷങ്ങളായി ആണ്. ബീന രാജു ആണ് ഇന്ന് ആദ്യത്തെ ദിവസങ്ങളിൽ പ്രിയ ബീന രാജു ആണ് പാടിയതെങ്കിലും വീണ്ടും നാളെയും പ്രിയ സഹോദരി ബീന രാജു ഗാനം ആലപിക്കും. അടുത്ത ആഴ്ചകളിൽ മറ്റ് പലർക്കും പുതിയതായിട്ട് ഗാനം ആലപിക്കാനുള്ളതായ അവസരങ്ങളും കൂടി ലഭിക്കുന്നതാണ് എന്ന കാര്യം ഓർപ്പിക്കുന്നു. ഇന്നത്തെ ഈ സന്ദേശം യൂട്യൂബ് ചാനലായിരിക്കുന്ന L3J ഫോട്ടോഗ്രാഫി എന്ന യൂട്യൂബ് ചാനലിലുണ്ട് എന്ന് അത് നിങ്ങൾ ലഭിക്കും. അതുകൂടാതെ മറ്റ് ഇന്ന് ഷാജു പാസ്റ്റർ പറഞ്ഞതുപോലെയുള്ളതായ സന്ദേശങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം. കടന്നു വന്ന എല്ലാവർക്കുമായി സ്തുതിക്കുന്ന ആരുടെയും പേരെടുത്ത് പറയാൻ, എല്ലാവരും ഒരുപോലെ സ്നേഹം നമ്മുടെ ഫാമിലിയാണ്. ആ ഫാമിലിയിൽ അംഗമായിരിക്കുന്നതിനാൽ എല്ലാവരും തുല്യരായി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് ജോഷി ശാമുവൽ, പാസ്റ്റർ ജോഷി ശാമുവൽ പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞാട്ടെ.
സ്വർഗസ്ഥനായി നല്ല പിതാവ് അവിടുത്തെ വലിയ നാമത്തിനായി നന്ദിയോടെ സ്തോത്രം ലോഗോസ് മിനിസ്റ്ററിയുടെ പ്രയറോടുള്ള ബന്ധത്തില് സന്നിധി ഞങ്ങൾക്ക് വേർപെട്ടിരിക്കുവാൻ പ്രാരംഭ സമയത്ത് അനുഗ്രഹീതമായ ഗാനങ്ങളൊക്കെ ഞങ്ങൾക്ക് കേൾക്കുവാനും ആത്മാവിൽ സന്തോഷിക്കുവാനും ദൈവമായ കർത്താവ് കൃപ ചെയ്ത വിശ്വസ്തതയ്ക്ക് ആ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് പകൽ കർത്താവ് വീട് ചെയ്ത കർത്താവിന്റെ ദാസനെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവിന്റെ പ്രത്യേക സൂക്ഷിപ്പും കൃപയും കൂടെ ഇരിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. പകല് ദൈവത്തിന്റെ വചനം സംസാരിച്ച വിലപ്പെട്ട ദൈവദാസനെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ ദാസനെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്ന ഏറ്റവും ഭംഗികരമായ ശുശ്രൂഷകൾക്കായി സ്തോത്രം ചെയ്യുകയാണ്. കർത്താവെ തന്റെ ദാസനെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ വർക്കിൽ താൻ ആയിരിക്കുകയാണ്. കർത്താവെ അവിടുത്തെ കൃപ കൊണ്ട് നിറയ്ക്കണമേ. കുടുംബമായി അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ തന്റെ ദാസന്റെ പ്രവർത്തനങ്ങളെയും ശുശ്രൂഷകളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകൽ കർത്താവെ തന്റെ ദാസനെ കൂടെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ ഞങ്ങൾക്ക് കരുണ ലഭിക്കാനും കൃപ ലഭിക്കാനും കർത്താവെ ഞങ്ങൾ കൃപാസനത്തിലേക്ക് കടന്നു വരുവാൻ ആ ചിന്തകൾ പഴയ നിയമ ഭാഗത്തിൽ നിന്നൊക്കെ ഞങ്ങളെ ഓർമ്മിക്കാനിടയായി ഞങ്ങൾക്ക് ആ വിഷയങ്ങളൊക്കെ ഒന്നുകൂടി ആധികാരികമായി പഠിക്കുവാൻ കർത്താവെ അവിടുന്ന് കൃപ ചെയ്തതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പാ പിതാവ് എന്ന് വിളിപ്പാനുള്ള പുത്രന്റെ ആത്മാവിനാൽ കർത്താവ് ഞങ്ങളെ നിറച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങൾക്ക് ഏത് സമയവും അങ്ങയുടെ പാദപീഠ കടന്നു വന്ന നടക്കുവാനുള്ള അധികാരവും അംഗീകാരവും കർത്താവ് ഞങ്ങൾക്ക് നൽകിയതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ലോഗോസ് മിനിസ്റ്ററിയുടെ കർത്താവെ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന മാന്യ കത്തുദാസനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ ദാസനെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. മറ്റ് സ്രഷ്ടരായ എല്ലാ ദൈവദാസന്മാരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ഡിവോഴ്സിൽ അയക്കുന്ന എല്ലാ ദൈവമക്കളെയും സഹോദരി സഹോദരന്മാരെയും എല്ലാവരെയും കർത്താവ് മാനിക്കണമേ. ഇതുപോലെക്കാലം ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങൾ ആയിരിക്കുമ്പോൾ കർത്താവിന്റെ കൃപ കൂടെ പ്രാർത്ഥന കർത്താവ് കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിന് വിലയേറിയ നാമത്തിൽ തന്നെ കർത്താവ് കൃപയും പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിച്ചു വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ നിരന്തരമായ കൂട്ടായ്മയ്ക്കാവൻ ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളുടെ മേലും നമ്മെല്ലാവരുടെ മേലും ഇപ്പോഴും എന്നേക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരെ വരെ ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. ആ കർത്താവിന്റെ കൈകൾ ഉയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. താങ്ക് യു. ഹല്ലേലൂയ. സ്തോത്രം എല്ലാവർക്കും. എല്ലാവർക്കും താങ്ക് യു. നാളെ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഷാജു, ഷാജു സാറേ, താങ്ക് യു. ഷാജു ഷാജു സാറേ എബ്രായ ലേഖനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്, എല്ലാവരും ശ്രദ്ധിക്കണേ. എബ്രായ ലേഖനാണ് ഷാജു സാറിന്റെ മാസ്റ്റർ പീസ്. ആർക്കെങ്കിലും എബ്രായ ലേഖനം പഠിക്കണം എന്നുണ്ടെങ്കിൽ ഷാജു സാറിനെ സമീപിച്ചാൽ മതി. പുതിയ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. ആ കണ്ടോ, പുതിയ ക്ലാസ് ആരംഭിച്ചു. ഓരോരുത്തർക്കും ഓരോ മാസ്റ്റർ പീസ് ഉണ്ടല്ലോ. യൂട്യൂബിലെ പ്രോഗ്രാം ആരംഭിച്ചപ്പോൾ നെടുങ്കുഴി ജംഗ്ഷനിൽ, ഇവിടെ പാമ്പാടിക്കടുത്ത് നെടുങ്കുഴി ജംഗ്ഷനിൽ 18 മാസ്റ്റർമാര് ചേർന്ന് അവര് ക്ലാസ് ക്രമീകരിച്ചു. ഞാൻ പഠിപ്പിക്കുന്നുണ്ട് ആറാഴ്ചയായി. ഓക്കെ ഓക്കെ. രണ്ട് മൂന്ന് ക്ലാസ് കൂടി ഇവിടെ തുടങ്ങണം. ഓക്കെ. സഭാശുശ്രൂഷ വിട്ടു നിൽക്കുന്നതുകൊണ്ട് പ്രോഗ്രാമുകളില്ല. തീർച്ചയായിട്ടും നമുക്കിത് ഞാൻ ലീവ് ചെയ്യാണ്. എനിക്കൊരു ശകല ജോൺ വറീസ് പാസ്റ്ററെ വളരെ നന്ദിയുണ്ട് ലീഡ് ചെയ്തതില്. വളരെ നന്ദി. കെ ജമാത്തി പോയോ? ജെസി സിസ്റ്റർ എന്തി? ശ്രീരാമുവേൽ പാസ്റ്ററെ താങ്ക് യു. റിജി ജാക്കോ പാസ്റ്ററെ എങ്ങനെയുണ്ട്? പെരുമ്പാവൂർ സന്തോഷായിരിക്കുന്നു. രാജു സാറിന്റെ തട്ടകമായിരുന്നു പെരുമ്പാവൂർ. ഓ അത് ശരി. നമുക്കൊരാളുണ്ട് അവിടെ പാസ്റ്റർ. അയ്യോ അയ്യോ, പെരുമ്പാവൂർ ഐ പി സിയിലെ തൃശ്ശൂരിൽ നിന്ന് വന്ന നമ്മുടെ ജോൺ മറീസ് പാസ്റ്റർ. ആ പാസ്റ്റർ പേര് ഇവിടെ വന്ന നമ്മുടെ ഇവിടെ വന്ന ഞാൻ നോക്കട്ടെ, ഞാൻ ബൈബിളിൽ പേര് എഴുതിയിട്ടുണ്ട്, നോക്കട്ടെ. ഓ മൈ ഗോഡ്, ഞാൻ മറന്നുപോയി. പ്രായ ആകുവാ.
അദ്ദേഹം കോതമംഗലത്താ, കോതമംഗലം. ഓ ഇപ്പൊ കോതമംഗലത്ത് പോയല്ലേ? ആ കോതമംഗലം ടൗണിലോട്ടാ പുള്ളി വന്നത്, പെരുമ്പാ സെന്ററിൽ പുള്ളി വന്ന കോതമംഗലത്താ. ഓ അതെനിക്ക് അറിയത്തില്ല, ഞാൻ അവിടുന്ന് മാറിയപ്പോഴാണ് അദ്ദേഹം അവിടെ വന്നേ. പാട്ടുണ്ട് കേട്ടോ അടുത്ത ആഴ്ചയല്ലേ, പുള്ളിക്കാരി ഓൺ ആക്കിയില്ലല്ലോ. ഓക്കെ എന്നാ താങ്ക് യു, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കേ.